ഹലോ, ഇന്നൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ചതുരത്തിലുള്ള ഒരു ചെറിയ കുഞ്ഞു സ്നാക്കാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. വലിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച്. ആദ്യം ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടോ. പിന്നെ തേങ്ങ ചിരവിയതും വേണം. പിന്നെ ചിക്കൻ ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് കറക്കി. പിന്നെ നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇടാം. പിന്നെ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചത്, പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സമൂസേൻ്റെ പോലെ ഉണ്ടല്ലോ, സമൂസേൻ്റെ പോലെ രണ്ട് സൈഡാക്കിയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് ചതുരത്തിൻ്റെ ആകൃതിയിൽ ഞാനങ്ങ് മടക്കി ആ മൈദപ്പൊടിയുടെ മിക്സ് എടുത്തിട്ട് രണ്ട് ഭാഗം അവിടെ ചെറിയ ഹോളൊക്കെ വന്നതൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കിയിട്ട് നല്ല സ്ക്വയർ രൂപത്തിലാക്കി പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി സ്നാക്ക്.